രണ്ട് കപ്പ് പച്ചരി 4 മണിക്കൂറോളം കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. രണ്ട് കപ്പ് പച്ചരി എടുക്കുമ്പോൾ 2 കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇത് 1 കപ്പ് ചോറാണ്. ഇത് ഞാനിപ്പോൾ കുത്തിരിയുടെ ചോറാണ് എടുത്തേക്കുന്നത്. ഏത് ചോറ് വേണമെങ്കിലും നമുക്കെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ വേണ്ടത് ഒരു കടുക് പോലുള്ള ഈസ്റ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊരു 6 ഈസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, 6 കഷ്ണം എടുത്തേക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ നല്ല ജീരകം, 4 വെളുത്തുള്ളി ഞാൻ നടുക്ക് കീറി ഇട്ടേക്കുകയാണ്. പിന്നെ ചുമന്നുള്ളി, അതും 4 എണ്ണമാണ്. അത് ഞാൻ മുറിച്ചിട്ടേക്കുന്നത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ 4 ടീസ്പൂൺ പഞ്ചസാര വേണം. 1/2 കപ്പ് തേങ്ങാവെള്ളമാണിത്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഒരു വലിയ ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളിയും ജീരവും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ 1/2 കപ്പ് തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് ആവശ്യത്തിനുള്ള വെള്ളമായിട്ടില്ല ഇത് അരയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർക്കണം. ഈ തേങ്ങാവെള്ളത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ തേങ്ങ ഒത്തിരി മുങ്ങി കിടക്കണ്ട, കറക്റ്റായിട്ട് കിടന്നാൽ മതി. ഈ പരുവത്തിൽ നമുക്ക് ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം, മഷി പോലെ അരച്ചുകൊണ്ട് വരണം. ഇത് ഞാൻ ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ജാറിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം. ഈ ചോറിൻ്റെ കൂടെ തന്നെ കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഇടണം. നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ കുറച്ചുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ അരിക്ക് സമമായിട്ട് വെള്ളം കിടന്നാൽ മതി. ഇതാ കണ്ടില്ലേ, ഇത് കറക്റ്റായിരിക്കും. നന്നായിട്ട് നേരത്തെ അരച്ച് നമ്മൾ തേങ്ങ എടുത്തതുപോലെ തന്നെ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അരിയും ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. അത് നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി അരിയുണ്ടല്ലോ, ഈ അരിയും ഇതേപോലെ തന്നെ നന്നായിട്ട് മഷി പോലെ അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ഈ അരി മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കൈകൊണ്ട് ഞാൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. കൈകൊണ്ട് തന്നെ ഇളക്കേണ്ട ആവശ്യമുള്ളൂ, തവി ഉപയോഗിച്ചൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് 8 മണിക്കൂറിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണ്, ഇടുക്കിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലതായിട്ട് തണുപ്പ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ 8 മണിക്കൂറിന് ശേഷം ഇത് ഈ മാവ് പാകമായി വരണമെന്നില്ല. അപ്പം ഞാനൊരു സൂത്രപ്പണി ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. നമുക്കിതൊരു മൂടി വെച്ച് ആദ്യം അടച്ചെടുക്കാം. ഞാൻ കുടിക്കാനായിട്ട് ഒരു ചെറിയ കളത്തിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. തീ നമുക്കിനി ഓഫ് ചെയ്യാം, നല്ലതായിട്ട് വെട്ടി തിളച്ചല്ലോ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ച് നമ്മൾ ഒരു മൂടി വെച്ച് അങ്ങ് അടച്ച് വെക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, അതെടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഇരിക്കട്ടെ. നേരം വെളുത്ത് കഴിഞ്ഞതിന് ശേഷം 8 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ മാവ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി നേരം വെളുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിക്കാം. നേരം വെളുത്തു. ഇനി നമുക്ക് നമ്മൾ അരച്ച് ഇന്നലെ വൈകിട്ട് അരച്ച് വെച്ചിരുന്നതാണ്. ഞാൻ 6 മണിയായിട്ടുണ്ടാവും ഇത് അരച്ചിട്ട്. ഇപ്പോൾ ഒരു രാവിലെ 6 മണിയായിട്ടുണ്ട്. ഇത് നമുക്ക് 8 മണിക്കൂർ കൂടുതൽ നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നാലും മാക്സിമം ഒരു 8 മണിക്കൂറെങ്കിലും അരച്ച മാവ് ഇരിക്കണം. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഞാനൊരു ദോശക്കല്ലാണ് അടുപ്പ് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്നതേ ഉള്ളൂ, ഇട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം. ഇത് ഏതെങ്കിലും ഓയിൽ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ പരത്തി കൊടുക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ നടുവൊന്ന് ഇങ്ങനൊന്ന് തരി കൊണ്ട് കാണിച്ചാൽ മതി. ഒത്തിരി അങ്ങനെ പരത്തുമൊന്നും വേണ്ട. ഇത് ഈ സ്റ്റേജിൽ നമുക്കൊരു ചെറിയൊരു പാത്രം വെച്ചിട്ട് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കണം.
ഇനി അടച്ചു കൊടുക്കണം. എന്നിട്ട് ആ ആവിയിൽ വേണം വേവാൻ. ഈ അപ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണ്ട. നമുക്കിത് എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് എത്ര എന്തുമാത്രം ഹോൾസ് ഉണ്ടെന്ന് നോക്കി, നല്ല വൃത്തിയായിട്ടുള്ള നല്ല തുമ്പപ്പൂ പോലുള്ള വെള്ളയപ്പ റെഡിയായി. ചട്ടിലേക്ക് നമുക്ക് ഒരല്പം ഓയില് തടവി കൊടുക്കാം. നമ്മൾ ഓരോ അപ്പം ചുടുമ്പോഴും മാവ് നന്നായിട്ട് ഇളക്കി വേണം കോരാൻ, അല്ലെങ്കിൽ മേളിൽ നിന്ന് മാത്രം നമ്മൾ കോരിയെടുത്ത് ഒഴിക്കരുത്. നന്നായിട്ട് ഇളക്കി വേണം ഓരോ അപ്പം ചുട്ടെടുക്കാനായിട്ട്. ഇതുകൊണ്ട് നമ്മൾ ഈ മേളിൽ പരത്തി കൊടുക്കണ്ട, മേളിലൊന്ന് ചെറു ജസ്റ്റ് ഒന്ന് തവി വെച്ച് ഒന്ന് നനക്കി കൊടുക്കണം. അത്രയും മതി, പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു മൂടി വെച്ച് നമുക്കിത് അടച്ചു കൊടുക്കാം. തണുപ്പ് കൂടുതലാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ അരച്ച് വെക്കുന്ന മാവൊന്നും നന്നായിട്ട് ചിലപ്പോൾ പൊങ്ങി വന്നെന്ന് വരികയില്ല. അപ്പോൾ ഈ ഹോൾസ് അധികം കാണാതെ വരും. അപ്പോൾ രാവിലെ നമ്മളിങ്ങനെയൊക്കെ അരച്ച് വെച്ചിട്ടും രാവിലെ ഈ അപ്പത്തിനിങ്ങനെ ഹോൾസ് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു നുള്ളി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 20 മിനിറ്റിന് ശേഷം ചുട്ടെടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ നല്ല ഹോൾസൊക്കെ വന്ന് നല്ല ഷേപ്പിലുള്ള ഒരു വെള്ളയപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ അപ്പം മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്, കണ്ടോ. എല്ലാ അപ്പവും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നാളെ ആയാൽ പോലും ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും, ഒട്ടും കട്ടി കാണത്തില്ല. നല്ല ഇതായിട്ടുള്ള അപ്പമാണ്, കണ്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.